നമസ്കാരം. ബ്രിട്ടനിൽ പലസ്തീനെ പിന്തുണച്ചുകൊണ്ട് ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പ്രതിഷേധ റാലികളും പ്രകടനങ്ങളും ഒക്കെ നടന്നിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ പ്രതിഷേധ പ്രകടനങ്ങൾ അല്ലെങ്കിൽ ഈ ആർപ്പുവിളികളൊക്കെ ബ്രിട്ടനിലെ തെരുവുകളിൽ ഒരു പരിധി വിട്ടപ്പോൾ അവിടെ പോലീസിന് ഇടപെടേണ്ടതായ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നം ഉയർന്നു വന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബ്രിട്ടനിൽ ഹമാസിനെ പിന്തുണച്ച് പലസ്തീൻ കൊടി വീശുന്നത് നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. യുകെയുടെ ആഭ്യന്തര മന്ത്രിയായ സുവല്ല ബ്രാവർമാൻ ഹമാസിനെ പിന്തുണച്ച് പ്രകടനം നടത്തിയാൽ കേസെടുക്കാനും പോലീസ് മേധാവികൾക്ക് സുവല്ല ബ്രാവർമാൻ നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരായുള്ള ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യുകെയിലുള്ള ജൂത സമൂഹത്തെ കൂടി ഭയപ്പെടുത്തുന്ന ഒരു നിലപാടിലേക്ക് അവിടെയുള്ള പലസ്തീൻ അനുകൂലികൾ കടന്നിട്ടുണ്ട് എന്നതും അവർ പറയുകയുണ്ടായി. എന്തായാലും ബ്രിട്ടീഷ് തെരുവുകളിൽ പലസ്തീന്റെ പതാക വീശുന്നത് നിയമസാധുതയുള്ളതല്ല, മാത്രമല്ല പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതുമൊക്കെ ഒരു ക്രിമിനൽ കുറ്റമായി തന്നെ കണക്കിലെടുത്ത് അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ യുകെയിലെ ആഭ്യന്തര മന്ത്രാലയം. ഇസ്രായേൽ ആക്രമിക്കപ്പെടുമ്പോഴെല്ലാം ഇസ്ലാമിസ്റ്റുകളും മറ്റ് വംശീയവാദികളും ബ്രിട്ടനിലെ ജൂതർമാർക്കെതിരെ വിദ്വേഷം വളർത്തിയുള്ള സംഭവങ്ങൾ നിരവധി തവണ അരങ്ങേറിയിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാം, പക്ഷേ അതിനപ്പുറത്തേക്ക് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന നിലയിൽ ഇവിടെ ഒരു പ്രകടനവും വേണ്ട, ഇവിടെ പലസ്തീന്റെ പതാക വീശി ഉയർത്തേണ്ട എന്നുള്ള ഒരു കർശന നിലപാടിലേക്ക് യു കെ കടന്നിരിക്കുന്നു. ഇതിനു മുൻപും അവിടെ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഒരു മനുഷ്യത്വപരമായ പരിഗണന നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഏത് ഭീകരവാദിക്കും കടന്നു ചെല്ലാവുന്ന നിലമായി വിദേശ രാജ്യങ്ങൾ മാറിയിട്ടുണ്ട്. ഖാലിസ്ഥാൻ അനുകൂലികൾ ഉൾപ്പെടെയുള്ളവർ ഏറെയുള്ള രാജ്യമാണ് യു കെ എന്ന് പറയുന്നത്. നിലവിൽ ഇതാ ഇപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ പലസ്തീൻ പതാക വീശുന്നത് ബ്രിട്ടനിൽ നിയമപരമായി തടഞ്ഞിരിക്കുന്നത്. അത് ക്രിമിനൽ കുറ്റമാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസിന്റെ മലയാളം.